ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ചിവൽ. ഞാൻ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിൽ. എൻ്റെ ഇടവക സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ ഭാഗിലും. കുട്ടികാരെ, നിങ്ങൾക്ക് പിച്ചക്കാരനെ ഇഷ്ടമാണോ? സന്തോഷത്തോടെ ഇരുന്ന് നിങ്ങളുടെ മുഖഭാവം എത്ര പെട്ടെന്നാണ് മറിയതും. പിച്ചക്കാരെന്ന് കേട്ടാൽ പലർക്കും അറപ്പും വെറുപ്പുമാണ്. എന്ന് വെച്ചാൽ പിച്ചക്കാരനെയും കുഷ്ഠരോഗികളെയും മുടന്തിനെയും ഒക്കെ സ്നേഹിച്ച ഒരാളുണ്ട്. അതാരാണെന്നറിയാവോ? മറ്റാരുമല്ല നമ്മുടെ രക്ഷകനായ യേശു. യേശുവിൻ്റെ സ്നേഹവും അത്ഭുത ശക്തിയും വെളിപ്പെടുത്തുന്ന ഒരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കൽ യേശു ജെറിക്കോയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ധാരാളം ആളുകൾ യേശുവിന് ചുറ്റും കൂടി. അപ്പോൾ തിമായുടെ മകനായ ബർത്തിമേയുസ് വഴി നിന്ന് നിലവിളിച്ചു, ചേട്ടാ ചേച്ചി വല്ലതും തരണേ, കണ്ണു കാണാത്തവനാണേ. ചിലർ എന്തൊക്കെയോ ഇട്ട് കൊടുത്തു, മറ്റു ചിലർ കേട്ടെന്നേ നടിച്ചില്ല. അങ്ങനെ പിച്ച ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നസ്രേനായ യേശു ആ വരിയിൽ കൂടി വരുന്നുണ്ടെന്ന് ആരോ പറയുന്നത് കേട്ടു. എന്ത്, യേശു രോഗികളെ സുഖപ്പെടുത്തുന്ന ആളാണെന്നോ? അപ്പോൾ അവൻ ഉറക്കെ നിലവിളിച്ചു, ദാവീദ് പുത്ര, യേശുവേ, എന്നോട് കരുണ ചെയ്യണമേ. ചിലർ അവനെ ശസിച്ചു, ഉണ്ടാ നിൽക്കട. അവൻ മുമ്പത്തേക്കാളും ഉറക്കെ നിലവിളിച്ചു, ദാവീദ് പുത്ര, യേശുവേ, എന്നോട് കരുണ ചെയ്യണമേ. ബർത്തിമേയുസിൻ്റെ നിലവിളി കേട്ട മനസ്സലിഞ്ഞ അവിടെ നിന്നും ഉമ്മേ ശസിച്ചവനോട് പറഞ്ഞു, അവനെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നാട്ടെ. അപ്പോൾ അവൻ നാണിച്ച് ബർത്തിമേയുസിൻ്റെ അടുക്കിലേക്ക് ചെന്നു. എടാ, നിന്നെ യേശു വിളിക്കുന്നു. എന്ത്, എന്നെ യേശു വിളിക്കുന്നെന്നോ? അവൻ സന്തോഷത്തോടെ ചാടി എണീറ്റ് തപ്പിത്തടഞ്ഞ് യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്നു. മകനെ, നിനക്ക് എന്തോ വേണം. നമ്മുടെ നല്ല വായിൽ നിന്നും ചോക്ലേറ്റോ കാറോ ഐസ്ക്രീമോ എന്നൊക്കെയാണല്ലോ ചോദിക്കാറ്. പക്ഷേ നമ്മുടെ ബർത്തിമേയുസ് അതൊന്നും ചോദിച്ചില്ല. റബ്ബി, എനിക്ക് കാഴ്ച തന്നട്ടെ. അപ്പോൾ യേശു പറഞ്ഞു, എൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു മകനെ എന്ന് പറഞ്ഞതും ബർത്തിമേയുസിൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടു. ഹായ്, എന്തൊരു മനോഹരം, എനിക്കിപ്പോൾ എല്ലാം കാണാം. സുഖം പ്രാപിച്ച ബർത്തിമേയുസ് കൂട്ടുകാരുള്ളതൊന്നും പോയില്ല. നന്ദിയോടെ യേശുവിനെ അനുഗമിച്ചു. നന്ദി, നമസ്കാരം.